സോ വളരെ നല്ല തകർപ്പൻ ഓഫേഴ്സുകളും ഡിസ്കൗണ്ടുകളുമാണ് ഫ്ലിപ്കാർട്ടിന്റെ ബില്യൺ ഡേ സെയിലും പിന്നെ ആമസോണിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിലും വന്നിരിക്കുന്നത്. എൻട്രി ലെവൽ സെഗ്മെന്റ് മുതൽ ഫ്ലാഗ്ഷിപ്പ് ലെവൽ സെഗ്മെന്റ് വരെ വരുന്ന ഫോണുകളിലൊക്കെ തന്നെ ഡിസ്കൗണ്ടുകൾ വന്നിട്ടുണ്ട്. വളരെ നല്ല ഡിസ്കൗണ്ടുകളാണ്, ഭയങ്കര കുറഞ്ഞ ഡിസ്കൗണ്ട് റേറ്റുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ എല്ലാ ഓഫേഴ്സുകളും ഇതുവരെ ഫുള്ളായിട്ട് റിവീൽ ചെയ്തിട്ടില്ല ആമസോൺ ആയാലും ഫ്ലിപ്കാർട്ട് ആയാലും. അതെന്തായാലും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ റിവീൽ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ ഇപ്പം വന്ന ഈ ഓഫേഴ്സുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ നോക്കാൻ പോകുന്നത്. സോ വാട്സ്ആപ്പ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. സോ ആദ്യം നമുക്ക് ഫ്ലിപ്കാർട്ട് നോക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആമസോൺ നോക്കാം. അപ്പോൾ ആദ്യം ഫ്ലിപ്കാർട്ട് നോക്കുമ്പം ഈ ബിഗ് ബില്യൺ ഡേ 16th October തുടങ്ങുന്നത്. 16th October മുതൽ 21st October വരെ ആയിരിക്കും ഇത് ഉണ്ടാവുക. പിന്നെ ഇതിൽ നിങ്ങൾ SBIന്റെ ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാൽ എക്സ്ട്രാ 10% ഓഫ് കിട്ടുന്നതായിരിക്കും. അപ്പം ആദ്യത്തെ ഫോൺ നമ്മൾ നോക്കാൻ പോകുന്ന ഐഫോൺ ആണ്. അപ്പം ഐഫോൺ നോക്കുമ്പോൾ അതിൽ ഐഫോൺ XR GB വരുന്ന വേരിയൻറ്റിനാണ് ഡിസ്കൗണ്ട് വരുന്നത്. ഇപ്പോഴത്തെ അതിൻ്റെ പ്രൈസ് 47,000 ആണ്. ഇത് നിങ്ങൾക്ക് 3X999 കിട്ടുന്നതായിരിക്കും. ഇത് 39999 ആവാം, 37999 ആവാം, 33999 വരെ ആവാം, അതൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. ഇതിൻ്റെ എക്സാക്ട് നമ്പർ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. പക്ഷെ എന്തൊക്കെ വന്നാലും 40,000 താഴത്ത് ഈ ഐഫോൺ XR കിട്ടുന്നത് നല്ല കിട്ടൽ തന്നെയാണ്. 2 കൊല്ലം പഴക്കമുള്ള ഫോൺ ആണെങ്കിലും 5-6 കൊല്ലത്തേക്കുള്ള സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സുകളൊക്കെ ഐഫോൺ അയക്കാറുണ്ട്. അതുകൊണ്ട് അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാകുന്നതല്ല. പിന്നെ ഗെയിമേഴ്സിനൊക്കെ പറ്റിയ വളരെ നല്ലൊരു ഓപ്ഷനാണ് ഈ ഐഫോൺ XR എന്ന് പറഞ്ഞാൽ. ഭയങ്കര സ്റ്റേബിൾ ഗെയിമിംഗ് പെർഫോമൻസ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ ഐഫോൺ 11 Pro നോക്കുമ്പം ഇതിനും ഇങ്ങനത്തെ ഒരു വൻ ഡിസ്കൗണ്ട് വരുന്നുണ്ട് എന്നാണ് ഫ്ലിപ്കാർട്ട് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ എക്സാക്ട് നമ്പർ ഇതുവരെ എക്സാക്ട് ഡിസ്കൗണ്ട് റേറ്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പം ഇതിൻ്റെ പ്രൈസ് 1,06,000 ആണ്. അപ്പോൾ ഇതൊരു 80,000-90,000 നടുവിലൊക്കെ കിട്ടുന്നതായിരിക്കും. ചിലപ്പം 70,000 കിട്ടാൻ സാധ്യതയുണ്ട്, ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഇതിങ്ങനെ കിട്ടുന്ന ഒരു വലിയ കിട്ടലാണ്. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഐഫോൺ 11 Pro എന്ന ഫോൺ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴത്തെ മാർക്കറ്റിലെ വൺ ഓഫ് ദി ബെസ്റ്റ് ഫോണുകളാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ല പെർഫോമൻസ് ഒക്കെ നിങ്ങൾക്ക് തരുന്ന ഒരു ഫോണാണ്. അപ്പോൾ ഇതൊരു വളരെ നല്ലൊരു ഓഫർ ആയിരിക്കും. പിന്നെ ഐഫോണിൻ്റെ വേറെ ഐഫോൺ SE നോക്കുമ്പോൾ ഇതിനും ഡിസ്കൗണ്ട് വരുന്നുണ്ട് എന്നാണ് ഫ്ലിപ്കാർട്ട് പറഞ്ഞത്. പിന്നെ ഐഫോൺ 11 Pro പോലെ തന്നെ ഇതിൻ്റെ ഡിസ്കൗണ്ട് റേറ്റും ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. അപ്പം കുറേ പേര് ഐഫോൺ വാങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. ഇങ്ങനത്തെ കുറേ പേരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബഡ്ജറ്റാണ്, ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പം അങ്ങനത്തെവർക്ക് പറ്റിയൊരു വലിയ ചാൻസ് ആണ് ഈ 16th October മുതൽ 21st October വരെ ഐഫോൺ 11 Pro, ഐഫോൺ XR, പിന്നെ ഐഫോൺ SE ഇതിനൊക്കെ ഡിസ്കൗണ്ട് വരുന്നതായിരിക്കും. പിന്നെ ഐഫോൺ 11 ഡിസ്കൗണ്ട് വരുന്നുണ്ട്, പക്ഷേ ഇത് ഫ്ലിപ്കാർട്ടിലല്ല ആമസോണിലാണ്. അതിലേക്ക് ഞാൻ പിന്നീട് ഈ വീഡിയോയിൽ തന്നെ വരുന്നതായിരിക്കും. പിന്നെ ഇതുപോലെ വരുന്ന വേറൊരു തകർപ്പൻ ഓഫർ സാംസങ്ങിലാണ്. സാംസങ് S20 Plus ആണ്, S20 പ്ലസിലാണ്, ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്. അപ്പോൾ ഇതിനിപ്പോൾ പ്രൈസ് 78,000 ആണ്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 50,000 കിട്ടുന്നതായിരിക്കും. എക്സാക്റ്റ് നോക്കുകയാണെങ്കിൽ 49,999 കിട്ടുന്നതായിരിക്കും. അപ്പം ഇവിടെ ഒരു ഫ്ലാറ്റ് 28,000 ഡിസ്കൗണ്ട് ആണ് വരുന്നത്. ഇതിന് മുകളിൽ നിങ്ങൾ SBI ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ 10% ഓഫും കൂടി കിട്ടുന്നതായിരിക്കും. അപ്പം ഈ ഒരു ഫുൾ സെയിൽ നോക്കുമ്പോൾ ഇതിലെ വൺ ഓഫ് ദി ബെസ്റ്റ് ഡീൽസ് ആണിത്. ഇതുപോലെ തന്നെ സാംസങ്ങിൻ്റെ തന്നെ ഒരു വേറൊരു തകർപ്പൻ ഓഫർ സാംസങ് Note 10 Plus അപ്പം ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് 85,000 ആണ്. ഇത് നിങ്ങൾക്ക് 55,000 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്നതായിരിക്കും. ഇതിലപ്പോൾ ഒരു ഫ്ലാറ്റ് 30,000 ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ് വരാൻ പോകുന്നത്. പിന്നെ ഇതിനോടൊപ്പം തന്നെ SBIന്റെ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ 10% ഇതിനും നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങളൊരു ഈ ഗാലക്സി നോട്ട് ഫോൺ വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈമാണ്, നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓഫറാണിത്. പക്ഷേ നിങ്ങളൊരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫോണാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ S20 Plus ആയിരിക്കും. കാരണം Exynos 990 ഒരു ബെറ്റർ ലേറ്റസ്റ്റ് പ്രൊസസ്സറാണ്, പിന്നെ ബെറ്റർ ക്യാമറ സെറ്റപ്പാണ്, പിന്നെ കുറച്ചും കൂടി ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു ഫോണാണ്. പിന്നെ S20 Plus പ്രൈസും കുറവ്. അപ്പം ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ S20 Plus തന്നെയായിരിക്കും. പിന്നെ റോക്ക് ഫോൺ 3 12 GB വേരിയൻറ്റ് നിങ്ങൾക്ക് 49999 ഈ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ 49999 കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങളൊരു ഗെയിമറാണ്, നിങ്ങൾക്കൊരു ഡെഡിക്കേറ്റഡ് ഗെയിമിംഗ് ഫോൺ നോക്കി നടക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ റോക്ക് ഫോണിൻ്റെ 12 GB വേരിയൻറ്റ്. വെറും 49999 നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങളൊരു ഗെയിമറാണ്, പക്ഷെ നിങ്ങൾക്ക് ഈ ഹൈ ആൻഡ് പ്യുവർ ഗെയിമിംഗ് ഫോൺ വാങ്ങാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ബഡ്ജറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ബഡ്ജറ്റ് ഈ 30,000 അല്ലെങ്കിൽ അതിൻ്റെ താഴത്തോ ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓഫർ വന്നിരിക്കുകയാണ്. അത് IQ3 ആണ്. ഇതിന് ഇപ്പം 35,000 ആണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 29,000
9,000 കിട്ടുന്നതായിരിക്കും. പിന്നെ ഇതിന്റെ മുകളിൽ എസ് ബി ഐന്റെ ഡിസ്കൗണ്ടും കൂടി ഉപയോഗിച്ചാൽ ലേശം കൂടി പ്രൈസ് കുറഞ്ഞിട്ട് കിട്ടുന്നതായിരിക്കും. നല്ലൊരു ഫോണാണ്, കുറെ ഫ്ലാഷ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. സൂപ്പർ അമോൾ ഡിസ്പ്ലേ ആണ് ഇതിന് വരുന്നത്. പിന്നെ സ്നാപ് ഡ്രാഗൺ 865 ചിപ്സെറ്റ് ആണ് ഇതിൽ വരുന്നത്. പിന്നെ 55 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം 30,000 താഴ്ത്ത് വരുന്ന ഏറ്റവും ബെസ്റ്റ് ഡീൽ ഇത് തന്നെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്നതാണ്. പിന്നെ ഡിസ്കൗണ്ട് വരുന്നത് സാംസങ് ഗാലക്സി A70Sനാണ്. ഇപ്പോഴത്തെ പ്രൈസ് 31,000 ആണ്. ഈ ഡിസ്കൗണ്ട് റേറ്റ് കഴിഞ്ഞിട്ട് 23,000 നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഇതൊരു നല്ല ഓപ്ഷൻ ആണോ എന്ന് വെച്ചാൽ ഇത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇതിൻ്റെ ഇതിൽ കൊടുത്തിരിക്കുന്ന ചിപ്സെറ്റ് നോക്കുകയാണെങ്കിൽ സ്നാപ് ഡ്രാഗൺ 675 ചിപ്സെറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് അത്ര ഇപ്പം ഉപയോഗിക്കാത്തൊരു ചിപ്സെറ്റാണ്. പിന്നെ ഇത് ലേശം കാലം കഴിയുമ്പോഴത്തേക്ക് ഈ ചിപ്സെറ്റ് എന്തായാലും ഔട്ട്ഡേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് സാംസങ് ഗാലക്സി M51 വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇതിന് ഓൾറെഡി ഈ M51 ഓഫർ വന്നിട്ടുണ്ട്. പക്ഷേ അത് ഈ ഫ്ലിപ്കാർട്ടിലല്ല, ആമസോണിലാണ്. പിന്നെ ആമസോണിൽ ICICI ബാങ്കിൻ്റെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ഫ്ലാറ്റ് 2,000 rupees ഓഫ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ 23,000 എത്രയോ ബെസ്റ്റ് ഓപ്ഷൻ അതാണ് ഇതിനേക്കാളും. പിന്നെ വരുന്ന വേറൊരു ഗാലക്സി ഫോണ് ഗാലക്സി A50S ആണ്. ഇതിന് ഇപ്പോഴത്തെ പ്രൈസ് 18,500 ആണ്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 13,999 കിട്ടുന്നതായിരിക്കും. ഇത് വളരെ നല്ലൊരു ഓഫറാണ്. പിന്നെ ഈ റേഞ്ചിൽ നിങ്ങൾ M21 ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ എത്രയോ ബെറ്ററായ ഒരു ഓപ്ഷനാണ്. ലേശം ബാറ്ററി കുറവാണ്, പക്ഷേ നല്ല ബെറ്റർ ക്യാമറ സെറ്റപ്പ് ഉണ്ട്. പിന്നെ ബെറ്റർ ഡിസ്പ്ലേ ഒക്കെ നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നതായിരിക്കും. പിന്നെ വരുന്ന വേറൊരു ഫോണ് Moto One Fusion Plus ആണ്. അപ്പം ഇതൊരു വളരെ നല്ലൊരു ഫോണാണ്. ഇതിനിപ്പം 17,499 ആണ് പ്രൈസ്. ഇത് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 13,999 കിട്ടുന്നതായിരിക്കും. ഇത് വളരെ നല്ലൊരു ഓഫറാണ്. കാരണം ഇത് നല്ല ബെറ്റർ ക്യാമറ സെറ്റപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ ഈ 730G പ്രോസസ്സറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്റ്റോക്ക് ആൻഡ്രോയിഡിൻ്റെ ഈ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നതായിരിക്കും. പിന്നെ നല്ല LCD ഡിസ്പ്ലേ ഒക്കെയാണ് ഇതിന് വരുന്നത്. അടുത്ത ഡിസ്കൗണ്ട് വരുന്ന ഫോണ് Poco M2 Pro ആണ്. അപ്പം ഇപ്പം ഇതിന് 13,999 ആണ്. ഇത് നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ 12,999 കിട്ടുന്നതായിരിക്കും. ഇത് 13,999 തന്നെ ഭയങ്കര നല്ലൊരു ഓഫറാണ്. ഇത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു ബെസ്റ്റ് ഓൾറൗണ്ടർ ഫോണാണിത്. Under 15,000 ഇതിൽ ഈ പ്രോസസ്സർ നോക്കുമ്പം 720G പ്രോസസ്സറാണ് വരുന്നത്. പിന്നെ 5,000 mAh വരുന്ന ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ 33 വാട്ട് വരുന്ന ഫാസ്റ്റ് ചാർജറൊക്കെ ഇതിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു ഓഫറാണ്. പിന്നെ വരുന്നത് Redmi K20 Pro ആണ്. അപ്പം ഇത് 22,999 ആണ് ഇത് കിട്ടാൻ പോകുന്നത്. 22,999 ആണ് ഇത് കിട്ടുന്നത്. വളരെ നല്ലൊരു ഓഫറാണ്. കാരണം സ്നാപ് ഡ്രാഗൺ 855 ചിപ്സെറ്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ 48 MB ഒരു ട്രിപ്പിൾ ക്യാമറയാണ് വരുന്നത്. പിന്നെ സൂപ്പർ അമോൾ ഡിസ്പ്ലേ ആണ് ഇതിന് വരുന്നത്. പിന്നെ ഇതിൽ ഓവറോൾ ഒരു സൂപ്പർ ഗെയിമിംഗ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ ഞാൻ ഇനി അടുത്തതായി പറയാൻ വന്ന ഫോണിൻ്റെ ഡിസ്കൗണ്ട് ഈ ഫ്ലിപ്കാർട്ടിലായാലും ആമസോണിലായാലും ഏറ്റവും വലിയ ഡിസ്കൗണ്ട് ആണ്. അപ്പം ഇത് LG G8X അഡീഷൻ്റെ 6GB RAM ആൻഡ് 28GB ഇൻറ്റേർണൽ സ്റ്റോറേജ് വരുന്ന വേരിയൻറ്റിനാണ് ഈ ഡിസ്കൗണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് 55,000 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇത് 19,000 കിട്ടുന്നതായിരിക്കും. 20,000 താഴ്ത്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് വളരെ വലിയൊരു ഇതാണ്. 70% ഡിസ്കൗണ്ടാണ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത്. ഇത് കൂടാതെ നിങ്ങൾ SBIൻ്റെ ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് വാങ്ങുമ്പോൾ ഫ്ലാറ്റ് എക്സ്ട്രാ 10% ഡിസ്കൗണ്ടും കൂടി ഇതിൽ കിട്ടുന്നതായിരിക്കും. ഇത് വളരെ നല്ലൊരു ഓഫറാണ്. ഇതിൽ സ്നാപ് ഡ്രാഗൺ 855 ചിപ്സെറ്റ് ആണ് വരുന്നത്. പിന്നെ 4,000 mAh വരുന്ന ബാറ്ററി, പിന്നെ 32 MB ഒരു പോപ്പ് ക്യാമറ ഒക്കെയാണ് ഇതിൽ വരുന്നത്. ലേശം ഓൾഡായ ഒരു ഫോണാണ്. Android 9 ആണ് ഇത് വരുന്നത്. പക്ഷേ Android 10 അപ്ഡേറ്റ് ഇതിൽ വന്നിട്ടുണ്ട്. Android 11 വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ലൊരു ഓഫറാണ്. എന്തായാലും 70% ഡിസ്കൗണ്ടാണ് ഈ ഫോണിന് കിട്ടുന്ന. ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫോണാണ്. ഇനി ആമസോൺ നോക്കുമ്പം 17th October ഈ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ തുടങ്ങാൻ പോകുന്നത്. പിന്നെ ഫ്ലിപ്കാർട്ടിൽ SBIന് കൊടുത്തതുപോലെ തന്നെ ആമസോണിൽ HDFC ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാലാണ് 10% ഓഫ് കിട്ടുന്നത്. പിന്നെ ഇതിൽ ആദ്യം iPhone 11 നോക്കുമ്പം iPhone 11 നല്ല ഡിസ്കൗണ്ട് ഇതിൽ വരുന്നുണ്ട്. ഇപ്പം ഇപ്പോഴത്തെ പ്രൈസ് 66,300 ആണ്. അപ്പം ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 4X999 കിട്ടുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് 49999 ആവാം, 48999 ആവാം, എന്ത് വേണമെങ്കിലും ആവാം. എന്തൊക്കെ വന്നാലും 50,000 താഴത്തായിരിക്കും ഈ iPhone 11 കിട്ടാൻ പോകുന്നത്. ഇതും ഒരു വലിയ കിട്ടൽ തന്നെയാണ്. പിന്നെ വരുന്നത് സാംസങ് ഗാലക്സി M41 ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതാണ് M41 ഡിസ്കൗണ്ട് വരുന്നുണ്ട് എന്ന്. ഇത് പക്ഷേ ഇതിൻ്റെ എക്സാക്ട് നമ്പർ പറഞ്ഞിട്ടില്ല.
അപ്പം ഇത് മിക്കവാറും 224999 ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ഇതിൻ്റെ എക്സാക്ട് നമ്പർ പറഞ്ഞിട്ടില്ല. പിന്നെ വൺ പ്ലസ് നോഡിനും വരുന്നുണ്ട്, വൺ പ്ലസ് നോഡ് 5G ഈ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇപ്പം 24999 ആണ്, അത് 2X999 ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ നടുവത്തെ നമ്പർ പറഞ്ഞിട്ടില്ല. എന്താ പറഞ്ഞാലും ഇതും ഒരു നല്ല ഓഫർ തന്നെയാണ്. പിന്നെ വൺ പ്ലസ് 18 ഓഫർ വരുന്നുണ്ട്. ഇപ്പോൾ 42,000 ആണ് ഇപ്പോഴത്തെ പ്രൈസ്. അതെന്തായാലും 40,000 താഴെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ വൺ പ്ലസ് 8 Pro GB RAM വരുന്ന വേരിയൻറ്റിനും ഓഫർ വരുന്നുണ്ട്. 54,999 ആണ് ഇതിന് വരുന്നത്. ഇത് നിങ്ങൾക്ക് എന്തായാലും 50,000 താഴത്ത് മിക്കവാറും ഇത് കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ ഈ രണ്ട് വൺ പ്ലസ് 8 Pro എക്സാക്ട് ഡിസ്കൗണ്ട് റേറ്റ് റിവീൽ ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് വരാൻ പോകുന്ന വൺ പ്ലസ് 18 പ്രീവിയസ് വേർഷനായ വൺ പ്ലസ് 7T ഡിസ്കൗണ്ട് വരുന്നുണ്ട്. വൺ പ്ലസ് 7T ഇപ്പോഴത്തെ പ്രൈസ് 37,999 ആണ്. അപ്പം ഇതിന് 3X999 നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്. എക്സാക്ട് നമ്പർ ഇതിനും റിവീൽ ചെയ്തിട്ടില്ല. അത് മിക്കവാറും 34999 31999 ആ റേഞ്ചിലായിരിക്കും വരാൻ പോകുന്നത്. പിന്നെ റെഡ്മി നോട്ട് 9 സീരീസിൽ വരുന്ന എല്ലാ ഫോണുകൾക്കും ഡിസ്കൗണ്ട് വരുന്നതായിരിക്കും. ഇപ്പം നിങ്ങളൊരു ഫോൺ വാങ്ങാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഈ സെയിലിൻ്റെ ടൈമിൽ. കാരണം എല്ലാ സെഗ്മെൻറ്റിൽ വരുന്ന ഫോണുകളിലും ഈ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈമാണ്. ഐഫോണിൽ വരെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പിന്നെ കുറേ പുതിയ ഫോണുകൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം Galaxy F41 ഗാലക്സി എഫ് സീരീസിൽ ആദ്യത്തെ ഫോൺ ഇപ്പോൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ Infinix O10 ഇപ്പോൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. Poco C3 ഇപ്പോൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കുറേ ഫോണുകൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ലോഞ്ച് ചെയ്യാൻ പോകുന്ന അപ്കമിങ് ഫോണുകളെ പറ്റി ഞാനൊരു ഡെഡിക്കേറ്റഡ് വീഡിയോ ചെയ്തതാണ്. നിങ്ങളെ കണ്ടിട്ടില്ലെങ്കിൽ താഴത്തെ ലിങ്ക് ഇടാം, എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് അടിച്ചു പിടിക്കുന്ന എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു വീഡിയോയും മിസ്സൗട്ട് ആവുന്നതായിരിക്കില്ല. സോ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.